എടാ ഇതല്ല നോക്കണം. ആന കുത്തി മറിച്ചത് ഇതാണ് മൂട്ടിപ്പുളി എന്ന് പറയുന്ന മരവർഗം. അപ്പോൾ ഇതിൽ അച്ചാറുണ്ടാക്കാൻ പറ്റുന്ന സൈസിലുള്ള ഓരോ കായകളുണ്ടാവും, കൂട്ടക്കണക്കിന് കായകളുണ്ടാവും. നല്ല അടിപൊളി അച്ചാറിടാൻ. ഇത് നൈസ് സ്ഥലമാണ്, ആനയ്ക്കൊക്കെ ഇങ്ങനെ നിന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലം. അപ്പോൾ ആന അപ്പുറത്തുണ്ടാവും, വിളിച്ചു നോക്കാം. മറ്റേ പട്ടാഭിഷേകത്തിലെ ആനയുടെ പേരെന്താ? മീനാക്ഷിയോ? ലക്ഷ്മിക്കുട്ടി. അതുകൊണ്ട് അവിടെ ഒരു വലിയ മരം കണ്ടു, നല്ല സൂപ്പർ മരം. നല്ല അടിപൊളി വലിയ മരം, മുകളിലോട്ട് കാണുമാനില്ല. രാത്രി ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കല്ലേ? കാട്ടിൽ മൃഗമായിട്ട് എല്ലാം ഇണയണം. ആ വടായിരിക്കും. അതെ, നമ്മൾ നാട്ടിൽ കൊണ്ടുവരിക. നമ്മളെ നാട്ടിൽ കൊണ്ടുവരിക. ഒരാനക്കുട്ടീനൊക്കെ എടുത്തിട്ട് നാട്ടിൽ പോവല്ലേ? നമ്മൾ കുറെ ആന വരിക, ആനയുടെ കുസ്തി പിടിക്കുക. ഗുസ്തി കുഞ്ഞൂട്ടൻ കുഞ്ഞൂട്ടൻ വീഡിയോ എടുക്കുന്നു. എടുക്കാലോ. കാട്ടിലെ മരമാണ്. മനത്തെ മരിക്കൊഴുന്തേ പാട്ട് പാടണോ?
ആ കാട്ടിക്കൂടെ നടന്ന് നടന്ന് വേറൊരു കടർ അവിടെ എത്തി. ഇതാണ് കമ്പകം എന്ന് പറയുന്ന തടി. ഏർമടം കണ്ടില്ല? കമ്പകം